ഫോർത്തിൻ്റെ തിരുവനന്തപുരം ഓഫീസ് തൊട്ട് ഈ രവീഷിൻ്റെ ഗാസിയാബാദിലെ ഫ്ലാറ്റ് വരെ നമുക്ക് കാണാവുന്നൊരു ട്രെൻഡ്. നമ്മുടെ രാജ്യത്തിന് ഒരു ഒരു മാഫിയ സ്റ്റേറ്റായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെയും അവരുടെ കോർപ്പറേറ്റ് സപ്പോർട്ടേഴ്സിൻ്റെയും ഒക്കെ ഒരു വിക്ടിമാണ് സിദ്ദിഖ്. ഈ മോദി അമിത്ഷാ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എന്ന് പറയുന്നത് ഒരു ലാർജ് മാഫിയ ഓപ്പറേഷനായി മാറിയിരിക്കുന്നത്. രാജ്യത്തെ പ്രമുഖ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റും ഗ്രന്ഥകാരനുമായ ജോസി ജോസഫാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം രാജ്യത്തെ മാധ്യമങ്ങളെക്കുറിച്ചും അതുപോലെ രാഷ്ട്രീയ സാമൂഹിക വികാസങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചകൾ, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഒക്കെ നമ്മുമായി പങ്കിടുമെന്നുമാണ് കരുതുന്നത്. ജോസി, നമസ്കാരം. താങ്ക് യു. ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ലക്നൌവിൽ സിദ്ദിഖ് കാപ്പൻ ജയിൽ മോചിതനായി കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 3 വർഷത്തോളം, 2.5 വർഷത്തിലേറെയായി അദ്ദേഹം തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. ഈ സിദ്ദിഖ് കാപ്പൻ ഏതെങ്കിലും രീതിയിൽ ഇന്ത്യയിലെ ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകർ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ മാധ്യമരംഗം പൊതുവിൽ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒന്നിൻ്റെ ഒരു സുപ്രതിനിധിയായി, അല്ലെങ്കിൽ ഒരു പ്രതീകമായിട്ട് കാണാൻ പറ്റുമോ? മാധ്യമങ്ങളുടെ മാത്രമല്ല, ഈ മോദിയുടെ ഇന്ത്യയുടെ ഒരുപാട് കാര്യങ്ങളുടെ പ്രതീകമാണ് സിദ്ദിഖ് കാപ്പൻ. ഒരു വശത്ത് മലീഷ്യസ് ഇന്ത്യൻ്റെ കൂടി പെരുമാറുന്ന പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെയും വ്യക്തിയാണ് അദ്ദേഹം. മുസ്ലിങ്ങളെയും മറ്റ് മൈനോറിറ്റീസിനെയും ഡീഹ്യൂമനൈസ് ചെയ്യുന്ന സ്റ്റേറ്റിൻ്റെ സിമ്പിളാണ് അദ്ദേഹം. നമ്മുടെ രാജ്യത്തിന് ഒരു ഒരു മാഫിയ സ്റ്റേറ്റായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ്റെയും അവരുടെ കോർപ്പറേറ്റ് സപ്പോർട്ടേഴ്സിൻ്റെയും ഒക്കെ ഒരു വ്യക്തിയാണ് സിദ്ദിഖ്. സിദ്ദിഖിൻ്റെ പേര് ഒരു നിമിഷത്തേക്ക് സിദ്ദിഖ് കാപ്പൻ എന്നല്ല, ഭൂപേഷ് എന്നോ ജോസി എന്ന് വയ്ക്കുക. നമ്മളെല്ലാവരും സിദ്ദിഖ് കാപ്പന്മാരാണ്. ഈ സിദ്ദിഖിൻ്റെ അറസ്റ്റും സിദ്ദിഖിൻ്റെ ഡീറ്റൻഷനും അതിലുള്ള വളരെ ഫൂളീഷായിട്ടുള്ള ക്ലെയിമുകൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിൻ്റെയും പോലീസിൻ്റെയൊക്കെ, ഇതെല്ലാം കാണിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഒരുപക്ഷെ അത് സബ്വേർട്ടായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ സിദ്ദിഖ് ഇത്രയും കാലം ജയിലിൽ കിടക്കത്തില്ല. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം 40 ദിവസത്തിലധികം കഴിഞ്ഞു ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. അതെ, സിദ്ദിഖ് കാപ്പൻ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ താങ്കളുടെ സ്ഥാപനത്തിന് വേണ്ടി അദ്ദേഹം റിപ്പോർട്ട് ചെയ്യാൻ പോകുമായിരുന്നു. ആ കാലത്തെ എങ്ങനെയാണ് നിങ്ങൾ അഴിമുഖം എന്ന് പറഞ്ഞ സ്ഥാപനവും എങ്ങനെയാണ്, എന്തൊക്കെ വെല്ലുവിളികളാണ് ആ ഘട്ടത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും മാധ്യമ സ്ഥാപനത്തിൻ്റെ അധിപൻ എന്ന നിലയിലും ജോസിക്ക് പ്രത്യേകിച്ചോ സ്ഥാപനത്തിൽ പൊതുവിൽ നേരിടേണ്ടി വന്നത്? അഴിമുഖം നടത്തിയിരുന്നത് നമ്മളൊരു വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു പെർസ്പെക്റ്റീവ് എന്നായിരുന്നു. നല്ല ജേർണലിസം ചെയ്യണം, ആരെയും കൂസാത്ത ഒരു കൂട്ടം ഒരു പത്രക്കാരൻ നമ്മൾ, അങ്ങനെ തന്നെയായിരുന്നു അഴിമുഖം നമ്മൾ ഇന്നും ഓപ്പറേറ്റ് ചെയ്തത്. യാതൊരു സെൻസർഷിപ്പും ഇല്ലാത്ത രീതിയിൽ ചെയ്യണമെന്നുള്ളത്. പക്ഷേ സിദ്ദിഖ് കാപ്പൻ്റെ അറസ്റ്റോടുകൂടി ഈ രാജ്യത്തുള്ള അഴിമുഖത്തിന് പാർഷ്യലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വ്യക്തിപരമായ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടാതെ പാർഷ്യലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, ആക്ച്വലി മെജോറിറ്റി സപ്പോർട്ട് ചെയ്തിരുന്ന IPSMF എന്ന് പറയുന്ന ഫൗണ്ടേഷൻ 30-ാം ദിവസം അതിൻ്റെ സപ്പോർട്ട് പിൻവലിക്കുന്നു. അതോടുകൂടി നമുക്ക് ഒരു ഡസനിലേറെ പത്രപ്രവർത്തകരെ പിരിച്ചുവിടേണ്ടി വന്നു. അഴിമുഖത്തിൻ്റെ ഓപ്പറേഷൻസ് ഫോൾഡ് നമ്മളത് പൂട്ടിയില്ല, പൂട്ടായിരുന്നത് സിദ്ദിഖ് പുറത്തിറങ്ങുന്നത് വരെ നമ്മൾ കൂട്ടത്തില്ല എന്നുള്ള എൻ്റെ ഒരു വ്യക്തിപരമായ വാശിയുണ്ട് മാത്രം. അതിനുശേഷം ആ കാലഘട്ടത്തിൽ കൊറോണയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ പിരിച്ചുപോയ പത്രക്കാരുടെ ബുദ്ധിമുട്ടുള്ള, അവർക്ക് ജോലി കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടുള്ള, അവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, ഒരുപാട് കാലം ഞാനും എൻ്റെ വൈഫ് പ്രിയയാണ് അഴിമുഖത്തിൻ്റെ ഡയറക്ടറായിരുന്നത്. ഞങ്ങളും പിന്നെ അന്ന് അഴിമുഖത്തിൻ്റെ എഡിറ്റർമാരും ഒക്കെ നേരിട്ട ഒരുപാട് ഹരാസ്മെൻറ്റുകളും ഒക്കെ ഉണ്ട്. പക്ഷേ അതൊന്നുമല്ല എന്നെ ജോലി പോകുന്ന പത്രക്കാരൻ ജോലി കണ്ടുപിടിക്കും, കാരണം മനുഷ്യനാണ്. ഞാൻ ഹരാസ്മെൻ്റ് എനിക്കൊരു പുതിയതല്ല, സർവൈലൻസും ഹരാസ്മെൻറ്റും അതൊന്നും അല്ല. എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചതും ഇന്നും എന്നെ അരിശപ്പെടുത്തുന്നത് സിദ്ദിഖിനെയും കുടുംബത്തിനും ഉണ്ടായ ആ ഒരു ഹരാസ്മെൻറ്റാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു സിറ്റിസന് കിട്ടുന്ന യാതൊരു റൈറ്റുകളും കൊടുക്കാതെ ഒരു മാഫിയ സ്റ്റേറ്റ് പോലീസിനെ ഗുണ്ടാസംഘങ്ങളെ പോലെ ഉപയോഗിച്ചുകൊണ്ട്, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കോമാളികളെ പോലെ നൃത്തം നടത്തിക്കൊണ്ട് ആ മനുഷ്യനെയും അതിൻ്റെ കുടുംബത്തിനെയും ഹരാസ് ചെയ്താണ് ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ അമർഷം ഉണ്ടാക്കുന്നത്. ഒരുപക്ഷേ എൻ്റെ 2-ാമത്തെ പുസ്തകം ദ സൈലൻറ് കൂ ഞാൻ സ്പീഡപ്പ് ചെയ്ത് എഴുതി പുറത്തിറക്കാനൊരു കാരണം അതുകൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് സിദ്ദിഖിൻ്റെ കേസിൽ ആദ്യകാലത്ത് പോഷണങ്ങൾ ഞാൻ പലപ്പോഴും മിണ്ടാതിരുന്നതും, കാരണം ഈ മനുഷ്യനെ പുറത്തിറക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. ആ വാശിയിലായിരുന്നു നമ്മൾ നിന്നിരുന്നത്. പക്ഷേ ഇവിടുത്തെ നമ്മുടെ പോലീസും ജുഡീഷ്യൽ സിസ്റ്റവും ഒക്കെ വളരെ ജീർണിച്ച്, ഇത്രയും ജീർണിച്ചാണെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. കാരണം സിദ്ദിഖിന് ബെയിൽ കിട്ടി എന്നുള്ള സന്തോഷകരമായ കാര്യം, പക്ഷേ എനിക്കിന്നും മനസ്സിലാകാത്തത് എന്തുകൊണ്ട് കോടതികൾ,
അതായത് ഈ ഗ്ലോബൽ കോൺസ്പിറസി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കെതിരെ ആരോപണം നടത്തിയ 5000 രൂപയുടെ കഥയാണ് ഇവർ പറയുന്നത്. ഈ 5000 രൂപയും പറഞ്ഞുകൊണ്ട് കോടതി വന്ന ഉദ്യോഗസ്ഥന്മാർ പിടിച്ച് ജയിലിടാത്ത എന്തുകൊണ്ടാണ് കോടതി എന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ നമ്മൾ ഈ ഒരു പേഴ്സണൽ ഹരാസ്മെൻ്റ്, നിങ്ങളും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഷെയർ ചെയ്തതും ഇൻഡിവിജ്വലായിട്ട് സഫർ ചെയ്തതും ഒക്കെ ഉള്ള ആ ഹരാസ്മെൻറ്റ് നമുക്ക് നേരിടേണ്ടതായിരുന്നു. കാരണം നമ്മുടെ തലമുറ, നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ നമ്മുടെ പേരൻസ്, അതായത് 47 ശേഷമുള്ള തലമുറ, അവർ ഈ കിട്ടിയ സ്വാതന്ത്ര്യവും നമുക്ക് കിട്ടിയ ജനാധിപത്യമൊക്കെ ഏതാണ്ട് പെർമനൻ്റ് ആണെന്നും ഇത് ആരും തൊടത്തില്ല എന്നും ഒക്കെ വിശ്വസിച്ച് നമ്മൾ നമ്മുടെ വലിയ അപ്പാർട്ട്മെൻറ്റുകളും കാറുകളും ഹോളിഡേയൊക്കെ നടത്താൻ വേണ്ടി തിരക്കിലായിപ്പോയി. ആ സമയത്താണ് ഈ ക്രിമിനൽ മാഫിയ പൊങ്ങി വരുന്നതും ക്രിമിനൽസ് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യം അട്ടിമറിച്ചത്. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. ഇവിടുത്തെ ജനാധിപത്യത്തിൻ്റെ നമ്പർ വൺ ത്രെറ്റ് എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഈ ഹരാസ്മെൻ്റ് നേരിടേണ്ടതായിരുന്നു. കാരണം എന്നാലേ നമ്മളൊരു പാഠം പഠിക്കത്തുള്ളൂ. കാരണം ഈ ജനാധിപത്യം എന്ന് പറയുന്നത് എല്ലാ ദിവസവും നമ്മൾ അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു ഒരു ഗിഫ്റ്റാണെന്നുള്ള കാര്യം നമ്മൾ മറന്നുപോയി. ഇതിൽ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് ജോസി പറഞ്ഞതിലേക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് ഇങ്ങനെയൊരു മാഫിയ സ്റ്റേറ്റ് എന്നിപ്പോൾ താങ്കൾ പറഞ്ഞ ഒരവസ്ഥയിലേക്ക് ഇന്ത്യ രാജ്യം മാറുന്നത് ഒരു പക്ഷേ നിങ്ങൾക്കത് കാണാൻ പറ്റില്ല. കാരണം നിങ്ങൾ 2000-ലെ തുടക്കത്തിലോ അല്ലെങ്കിൽ 2000-ലുകളിൽ നിരവധി അഴിമതി കഥകൾ, സർക്കാരുമായി ബന്ധപ്പെട്ട അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവന്ന മാധ്യമപ്രവർത്തനമാണ് താങ്കൾ. അന്നത്തെ സാഹചര്യം ഇന്നത്തെ, ഇന്നും താങ്കൾ മാധ്യമപ്രവർത്തനമാണ്, മാധ്യമപ്രവർത്തനം തുടരുന്ന ഗ്രന്ഥകാരനാണെന്നു, അന്നത്തെ ഒരവസ്ഥയിൽ നിന്ന് അന്നിപ്പോൾ കോമൺവെൽത്ത് ഗെയിംസ് അഴിമതിയായാലും ആദർശ കുംഭകോണം പോലുള്ള വലിയ സംഗതികൾ കൊണ്ടുവന്നപ്പോൾ ഉണ്ടാകുന്നൊരു സാഹചര്യം ഇപ്പോഴത്തേതിൽ നിന്നും വളരെ വളരെ വ്യത്യാസമുണ്ടായിരുന്നു, അതോ ഇങ്ങനൊരു അവസ്ഥയിലേക്കാണ് രാജ്യം പോകുന്നതെന്ന് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾക്ക് അന്ന് അങ്ങനെ ഒരു ആശങ്കയുണ്ടായിരുന്നു, ഒരു ഭീതി ഉണ്ടായിരുന്നു? ഇല്ല, ഇത്രയൊരു ഡ്രമാറ്റിക് മാറ്റം ഉണ്ടാകും നമ്മളാരും പ്രതീക്ഷിച്ചില്ലല്ലോ. സി, നമ്മൾ, ഞാൻ 90-കളുടെ തുടക്കത്തിൽ ഡൽഹി എത്തി, തുടക്കം തൊട്ട് തന്നെ ഇൻവെസ്റ്റിഗേറ്റീവ് സ്റ്റോറീസ് ചെയ്ത് പലർക്കെതിരെ, അന്ന് ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്ന BJP നേതാവ് സാഹിബ് സിംഗ് വർമ്മയ്ക്കെതിരെ അടക്കം നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് തൊട്ട് നമ്മൾ ഈ UPA വരെയുള്ള കാലഘട്ടത്തിൽ ഈ സ്റ്റേറ്റിൻ്റെ ഹരാസ്മെൻ്റ് എന്ന് പറയുന്നത് വളരെ റീറ്റെയിൽ ലെവലിലായിരുന്നു. ഓക്കെ, ഒരു ഒരു ഒഫീഷ്യൽ സീക്രട്സ് ആക്ടിൻ്റെ ഫയൽ ആരെങ്കിലും മൂവ് ചെയ്യുന്നു, ഒരു പ്രിവിലേജ് മോഷൻ ഇവിടെ വരുന്നു, ഒരു ഡിഫമേഷൻ നോട്ടീസ് വരുന്നു, അതൊക്കെ വളരെ സ്റ്റാൻഡേർഡ് തന്ത്രങ്ങളായിരുന്നു. പക്ഷേ ഒരു ഭരണകൂടം ഇങ്ങ് കയറി വന്നിട്ട് നമ്മുടെ പത്ര മുതലാളിമാരെ പേടിപ്പിക്കുകയും അവരെയൊക്കെ മറ്റേ ലാബ് ഡോഗുകളാക്കി മാറ്റുകയും മെജോറിറ്റി, അതായത് ഞാനൊക്കെ UPA ഭുവേശ്വറിൻ്റെ സ്റ്റോറികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റോറി എഴുതി പബ്ലിഷ് ആകുന്ന രാവിലെ പലപ്പോഴും എഴുന്നേറ്റ് വരുന്നത് നമ്മുടെ മൊബൈലിൽ ഇന്നത്തെ ഈ രാജ്യത്ത് ഇന്ന് ഈ പ്രൊപ്പഗാൻഡിസ്റ്റുകളായി മാറിയിരിക്കുന്ന പല ആങ്കർമാരെ മിസ് കോൾ കണ്ടിട്ട് എഴുന്നേറ്റിരുന്നു. അവരൊക്കെ വിളിക്കുന്നത് സാർ അടിച്ചു പൊളിച്ച് കലക്കി ആ പേപ്പർ തരുമോ, ഒന്ന് TVയിൽ വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിരുന്ന ആൾക്കാരാണ് ഇന്ന് പേടി കൊണ്ടാണ്, വർഗീയത കൊണ്ടൊന്നുമല്ല, ഇതൊക്കെ പേടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പല വർഗീയത പറയുന്ന പല പത്രക്കാരും ഈ മുതലാളി പത്ര മുതലാളിമാരും പേടിച്ചിട്ട്, അതായത് ഈ മോദി അമിത്ഷാ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എന്ന് പറയുന്നത് ഒരു ലാർജ് മാഫിയ ഓപ്പറേഷനായി മാറിയിരിക്കുന്നത്. ഇവിടുത്തെ എൻഫോഴ്സ്മെൻറ് ഡയറക്ടറേറ്റും CBIയും പോലീസും ഒക്കെ ഇൻകം ടാക്സും ഒക്കെ അവരുടെ ആവശ്യങ്ങൾക്ക്, അത് ചിലത് ഡെമോക്രാറ്റിക് ആയിരിക്കും, മോസ്റ്റ്ലി ഇല്ലീഗലാണ്, പലപ്പോഴും ക്രിമിനലാണ്, ആ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉള്ള ഗുണ്ടാസംഘമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു മാറ്റം ഞാനും പ്രതീക്ഷിച്ചില്ല. ഒരുപക്ഷെ അന്ന് തുടങ്ങിയ ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ മൂവ്മെൻറ്റിൻ്റെ വളയിട്ട് കൊടുത്ത പല കഥകളും ചെയ്തത് ഞാനായതുകൊണ്ട് ഒരു സിവിൽ സൊസൈറ്റി എന്ന നിലയിൽ നമുക്കിത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നേരത്തെ അടിയന്തരാവസ്ഥ കാലത്ത് എൽ കെ അദ്വാനി പറഞ്ഞ പോലെ നമ്മൾ താഴാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്ന അവസ്ഥ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതോ മറ്റ് ഓപ്ഷൻസ് ഇല്ല? ഇപ്പം മാധ്യമ സ്ഥാപനങ്ങളെ സംബന്ധിച്ചായാലും എല്ലാവരും മുഖ്യധാര മാധ്യമങ്ങളായാലും അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളായാലും എല്ലാവരും പെട്ടെന്ന് ഇങ്ങനെ കീഴടങ്ങി പോകാൻ അല്ലെങ്കിൽ ഈ അധികാരത്തോട് റെസിസ്റ്റ് ചെയ്യാൻ, അടിയന്തരാവസ്ഥയെ റെസിസ്റ്റ് ചെയ്ത ഒരു പാരമ്പര്യം ഇന്ത്യക്കുണ്ട്, ഇന്ത്യയുടെ ഒരു സിവിൽ സൊസൈറ്റിക്കുണ്ട്. അത്തരത്തിലൊരു സിവിൽ സൊസൈറ്റി തന്നെ ഇല്ലാതായി പോകുന്നത് കൊണ്ടാണോ ഇങ്ങനെ ഒരു ഒരു വളരെ പെട്ടെന്നുള്ള കീഴടങ്ങൽ അല്ലെങ്കിൽ ആ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക്, ഡ്രമാറ്റിക് ചേഞ്ചിലേക്ക് കാര്യങ്ങൾ എത്തിയത്? അല്ല, എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം പറഞ്ഞാണ്, അതായത് ആരും പ്രതീക്ഷിച്ചില്ല. കാരണം എല്ലാവരും അടുത്ത് ഡെമോക്രസി ഇവിടെയുണ്ട്, കോടതി ഇവിടെയുണ്ട്, നമ്മൾ സ്വാധീനം ജീവിക്കുന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ ഉറങ്ങിക്കിടക്കുമായിരുന്നു. ആ ഉറക്കത്തിൽ നിന്നും മോദി വന്ന് നമ്മൾ പിടിച്ചു കുലുക്കി എഴുന്നേൽപ്പിച്ചപ്പോൾ, നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ സിവിൽ സൊസൈറ്റിക്കുള്ള റിസോഴ്സുകളൊക്കെ പുള്ളി പൂട്ടിക്കഴിഞ്ഞിരുന്നു, മുതലാളി പത്ര മുതലാളിമാരെ പേടിപ്പിച്ചിരുത്തി കഴിഞ്ഞിരുന്നു, ഒരുപാട് എന്നെ പോലത്തെ ഒരുപാട് മെയിൻ സ്ട്രീം പത്രക്കാർ പത്രങ്ങളിൽ നിന്ന് അവസാനം രാജിവെച്ച് ഇറങ്ങിപ്പോരുകയായിരുന്നു. പക്ഷേ റെസിസ്റ്റൻസ് തീർന്നു പോയെന്ന് ഞാൻ പറയത്തില്ല. എന്താ നടക്കണമെന്ന് വെച്ചാൽ, ഒരു പുതിയ ഇന്ത്യ രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഇന്നത്തെ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത് ജനങ്ങളുടെ വിശ്വാസമില്ലാത്ത ഒരു കുറേ ബിസിനസ് സ്ഥാപനങ്ങളെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു പുതിയ ഓൾട്ടർനേറ്റീവ് മെയിൻ സ്ട്രീം ഇവിടെ എമേർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകിച്ച് നിങ്ങൾ ഹിന്ദി ബെൽറ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ രവീഷ് കുമാറൊക്കെ, രവീഷിൻ്റെയൊക്കെ ഒരു വീഡിയോയ്ക്ക് കിട്ടുന്ന വ്യൂവർഷിപ്പ് എന്ന് പറയുന്ന ഒരു പക്ഷേ കേരള ഇന്ത്യയിലെ മെയിൻ സ്ട്രീം ടെലിവിഷൻ ചാനൽ കൂടുതലായിരിക്കും. അപ്പോൾ ഒരു പുതിയൊരു മെയിൻ സ്ട്രീം ഇവിടെ എമേർജ് ആവുന്നുണ്ട്, ഒരു പുതിയ റെസിസ്റ്റൻസ്. ഇപ്പം ഞാനൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് പൂർണ്ണമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ചെയ്യുന്നത് സെൻസിറ്റീവ് ആയതുകൊണ്ട്. പക്ഷേ നമ്മളെപ്പോലത്തെ വളരെ സ്ട്രാറ്റജിക്ക് ആയിട്ടുള്ള റെസിസ്റ്റൻസ് റെസ്പോൺസുകളൊക്കെ എമേർജ് ആവുന്നുണ്ട്. ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര രാഷ്ട്രീയം മാറ്റിവെക്കുകയാണെങ്കിൽ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു പ്രിൻസിലിങ്ങിനെ മാറ്റിവെക്കുകയാണെങ്കിൽ, ആ ഭാരത് ജോഡോ യാത്രയിൽ പോലും സിവിൽ സൊസൈറ്റിയുടെ റെസിസ്റ്റൻസിൻ്റെ പ്രതീക അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മാഫിയ ഭരണം ശാശ്വതമല്ല, ഇത് വളരെ വയലൻ്റായിട്ടും വളരെ കയോട്ടിക്കായിട്ടും ഒക്കെ തീരും. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഒരു വലിയൊരു പ്രതീകമാണ് ഈ അദാനിയുടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഒരു കോർപ്പറേറ്റ് ഹൗസ് വളരെ പച്ചയ്ക്ക് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഇത്രയും വാല്യൂ ബിൽഡ് ചെയ്തപ്പോൾ അത് കണ്ടിട്ട് കണ്ണടച്ചിരുന്ന സെബിയും ഇവിടുത്തെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ആർ ബി ഐ അടക്കമുള്ളവർ അതൊക്കെ അത് അതിൻ്റെയൊക്കെ വിക്ടിംസ് എന്ന് പറയുന്നത് സാധാരണ ഇന്ത്യക്കാരാണ്. അപ്പോൾ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്, ഈ വിപ്ലവം എന്ന് പറയുന്നത് ഒരു ഒരു വലിയൊരു ജനക്കൂട്ടം തുടങ്ങുന്നതല്ല, അത് കുറച്ച് ചെറിയ ആൾക്കാർ, ഈ മാവോയുടെ ലോങ് മാർച്ച് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെറിയ കൂട്ടം ആൾക്കാർ വളരെ സ്ട്രാറ്റജിക്കായിട്ട് നീങ്ങുമ്പോൾ അത് പിന്നീട് വളർന്നാണ് വരുന്നത്. ആ ഒരു റെസിസ്റ്റൻസ് ഞാൻ കാണുന്നുണ്ട്. ആൻഡ് ഞാൻ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ് ഈ അടുത്ത ഒരു ഒരു വർഷത്തിനുള്ളിൽ മോദി സർക്കാരിനെ കൺട്രോൾ ചെയ്യുന്നൊക്കാത്ത രീതിയിൽ നെഗറ്റീവ് ആയിട്ട് പോകും. യു പി എ രണ്ടിന് പറ്റിയതുപോലെ തന്നെ പറ്റും. പക്ഷെ അതിനേക്കാളും മോശമായിട്ടും അതിനേക്കാളും എംബാരസിംഗ് ആയിട്ടും അതിനേക്കാളും വയലൻ്റ് ആയിരിക്കും ഇത്തവണത്തെ അൺറാവലിംഗ്. ഈ മാധ്യമങ്ങളെക്കുറിച്ച് നേരത്തെ ജോസി സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പം ഇന്ത്യയിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ പൊതുവിൽ നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഇപ്പം ഈ അവസാനം മെയിൻ സ്ട്രീമിൽ പണിയെടുത്ത് ഹിന്ദുവിലാണെന്ന് തോന്നുന്നു. ഹിന്ദു എന്ന് വിട്ടതിന് ശേഷം നിങ്ങൾ സ്വതന്ത്രം അല്ലെങ്കിൽ മറ്റൊരു ബദൽ മാധ്യമ സ്ഥാപനമായി മുന്നോട്ട് പോകുന്നു. ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകൾ മുഴുവൻ എടുത്തു നോക്കിയാൽ പലരെ ഇപ്പോൾ റാണായുബ് ഫ്രീലാൻസാണ്. അപ്പോൾ ആരും ഈ മുഖ്യ പ്രധാനപ്പെട്ട പത്ര പ്രവർത്തകരാരും തന്നെ മുഖ്യധാര മാധ്യമങ്ങളുടെ ഭാഗമല്ല. ഇത് യഥാർത്ഥത്തിൽ പിന്നെ ഇതൊരു മാറി വരുന്ന ഒരു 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 സംഗതിയാണോ? അതായത് മുഖ്യധാരാ മാധ്യമങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തനം സാധ്യമല്ല എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെയും കൂടി ഭാഗമായിട്ടാണോ ജോസി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത്തരം തീരുമാനം എടുക്കുന്നത്? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുഖ്യധാര മാധ്യമങ്ങളിൽ ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, ഇതൊരു പെർസ്പെക്റ്റീവ് അല്ല, ഞാൻ ജീവിച്ചൊരു റിയാലിറ്റിയാണ്. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് എന്ന് പറയുന്നത് അവരുടെ ബിസിനസ്സിനെതിരാണ്. കാരണം നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ കറപ്റ്റ് കോർപ്പറേറ്റുകളെയും ഗവൺമെൻറ്റാണ്, പക്ഷേ അവരാണ് ഏറ്റവും കൂടുതൽ പരസ്യം കൊടുക്കുന്നത്. അപ്പം ഇപ്പം എന്നെ പോലത്തെ പത്രക്കാർ ഈ ഇവിടുത്തെ വലിയ മാധ്യമ സ്ഥാപനങ്ങളിൽ അവരുടെ വെറും ട്രോഫിയായിട്ട് ഇരിക്കും വരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മറ്റേ കളിക്കാൻ ഇറക്കും, ഒരു ഗോളൊക്കെ അടിച്ചിട്ട് വാന്ന് പറയും, അങ്ങനെ ഉള്ള ഒരു സംഭവമായിരുന്നു. രണ്ട്, പല പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരെയും ഗവൺമെൻറ് പ്രഷറിൽ രാജിവെപ്പിച്ചാണ്. പല എഡിറ്റർമാരും ഫോസ്ഡ് ഔട്ട് ഈ മോദി സർക്കാരിന് വന്നതിന് ശേഷം. അപ്പം ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഈ മെയിൻ സ്ട്രീമിലുള്ള മിടുക്കരായ പത്രക്കാരെല്ലാം തന്നെ സ്ഥലം വിട്ടു. ഇപ്പം അവിടെയുള്ളത് ഒരു മീഡിയ, ഇന്ത്യൻ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത് നോട്ട് ഓൺലി ഈസ് ഇറ്റ് എ കോൺസ്പിറസി ഓഫ് മീഡിയോക്രിറ്റി, അതിൻ്റെ അപ്പുറത്ത് ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രൊപ്പഗാൻഡ മെഷീനുകളായി മാറിയിരിക്കുകയാണ് ഈ മെയിൻ സ്ട്രീം മീഡിയകളെല്ലാം തന്നെ. ദേ മൈറ്റ് സർവൈവ്, പക്ഷേ അവർ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ മെയിൻ സ്ട്രീം മീഡിയ തുടരത്തില്ല. അവർ ജീർണിച്ച് പതുക്കെ ചുരുങ്ങിയും ചുങ്ങിയും വീതിച്ചുമൊക്കെ അവർ പോവും. പക്ഷേ അതിനപ്പുറത്ത് ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന, സെൻസർഷിപ്പ് ഇല്ലാതെ ജേർണലിസം ചെയ്യുന്ന ഒരു പുതിയ തലമുറ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തലമുറ എന്ന് പറയുന്നത് ചെറുപ്പക്കാരെന്നല്ല ഉദ്ദേശിക്കുന്നത്, ഒരു ജനറേഷൻ ഓഫ് റിപ്പോർട്ടേഴ്സ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഞാനൊക്കെ ഇറങ്ങിയതിന് ശേഷം ഒരു പക്ഷേ അവിടെ ചെയ്യുന്നതിന് കൂടുതൽ ഇമ്പാക്ട്ഫുള്ളായിട്ടുള്ള, കൂടുതൽ റിസോഴ്സ് ഇൻറ്റൻസീവായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പലരെയും നമുക്കറിയാം. ഇപ്പോൾ നിങ്ങളെ പോലത്തെ ഫോർത്ത് പോലത്തെ പല ഓർഗനൈസേഷൻസും വരുന്നുണ്ട്. ചിലതൊക്കെ പല പരാജയങ്ങളും പല പരീക്ഷണങ്ങളും പരാജയപ്പെട്ടു പോകും, പക്ഷേ ചിലവ് ഫ്ലറിഷിപ്പ് അങ്ങനെ അതിജീവിക്കുന്നവയായിരിക്കും അടുത്ത മെയിൻ സ്ട്രീം മീഡിയ. അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഇന്ന് കോട്ടയത്തോ കോഴിക്കോട് എറണാകുളത്തൊക്കെ ഇരിക്കുന്ന പത്ര മുതലാളിമാർക്ക്, ഡൽഹിയിലൊക്കെ ഇരിക്കുന്നവർക്ക് അവരുടെ ക്വാർട്ടർലി റിസൾട്ടിൽ മാത്രമേ അവർ കണ്ടുള്ളൂ. പക്ഷേ ഈ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ നിങ്ങളുടെ പത്രങ്ങളും ടി വിയും കണ്ടിട്ട് അതിനെ പ്രശംസിക്കേണ്ട അതിൻ്റെ ഫോളോവേഴ്സ് അവരുടെ ജനങ്ങളിലുള്ള അമർഷവർ കാണുന്നില്ല. അതുകൊണ്ട് ഐ ആം വെരി ഒപ്റ്റിമിസ്റ്റിക്. അത് മാത്രമല്ല, ഒരു പുതിയൊരു മെയിൻ സ്ട്രീം എമേർജ് ആവുന്നുണ്ട് ഇവിടെ. അത് ഈ ഫോർത്തിൻ്റെ തിരുവനന്തപുരം ഓഫീസ് തൊട്ട്
ഈ രവീഷിൻ്റെ ഗാസിയാബാദിലെ ഫ്ലാറ്റ് വരെ നമുക്ക് കാണാവുന്നൊരു ട്രെൻഡാണ്. ഇതിൽ നേരത്തെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് നമ്മൾ സൂചിപ്പിക്കുകയാണ്, ഈ റെസിസ്റ്റൻസിൽ, ഈ മാഫിയ സ്റ്റേറ്റ് എന്ന് താങ്കൾ വിളിച്ച ഈ സംവിധാനത്തോടുള്ള റെസിസ്റ്റൻസിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് റോളില്ല എന്ന മട്ടിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളാണ് ഇത് സാധ്യമാക്കുന്നത് എന്ന രീതിയിൽ താങ്കളൊരു പരാമർശം നടത്തി. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ, നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ടാണ് ജോസിയെ പോലത്തെ ഒരാൾക്ക് അത്രയും എക്സ്ട്രീമായ ഒരു പൊസിഷൻ എടുത്ത് പറയേണ്ടി വരുന്നത്? അതായത് ഈ കോൺഗ്രസ് ഇന്ദിരാഗാന്ധിയുടെ കീഴിലുള്ള കോൺഗ്രസ് ഒട്ടിങ്ങോട്ട് കോർപ്പറേറ്റുകളുടെ കള്ളപ്പണം വളരെ ശക്തമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിച്ചവരാണ്. അങ്ങനെ നമ്മൾ 90s നമ്മൾ പേഴ്സണലായിട്ട് റിപ്പോർട്ട് ചെയ്ത് കണ്ട ഒരു രാഷ്ട്രീയത്തിന് ഒരു കള്ളപ്പണം ആണ്. അതായത് ഒരു നാർക്കോ, മറ്റേ ലാറ്റിൻ അമേരിക്കൻ നാർക്കോ ഗ്യാങ്ങുകളെക്കാൾക്ക് വലിയ ഗ്യാങ്ങുകളയുമാരല്ല, അതിൻ്റെ പീക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം അതോടുകൂടി പീക്കാണ്. അപ്പോൾ ഈ ബ്ലാക്ക് മണി ഓപ്പറേഷനാണ് ഇവരില്ല. പക്ഷേ ഇതിനിടയ്ക്ക് ചില പർട്ടിക്കുലർ ട്രെൻഡുകളുണ്ടായി, അവിടെ നമുക്ക് ഒപ്റ്റിമിസം ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ആം ആദ്മി പാർട്ടിയായിരുന്നു. ആ പാർട്ടി പൊങ്ങി വന്നപ്പോൾ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയിലായിരുന്നു, കാരണം എനിക്കൊക്കെ വളരെ അടുത്ത് ബന്ധമുള്ള പല സുഹൃത്തുക്കൾ കൂടി തുടങ്ങിയ പാർട്ടിയാണ്. പക്ഷേ അവരും ആ പഴയ ട്രഡീഷണൽ ഇന്ത്യൻ പൊളിറ്റിക്കൽ കോഴ്സിലോട്ട് പോയപ്പോഴാണ് നമ്മൾക്ക് ഈ നിരാശ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം അതൊരു ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആണെങ്കിലും ഈ പാർട്ടികൾ വീണ്ടും റീഇൻവെൻ്റ് ചെയ്യപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ജനങ്ങൾ ഇവർക്കെതിരെ ഈ ഇപ്പം അദാനിയുടെ ഈ നാടകീയത കാണുന്നില്ലേ, അപ്പം ജനങ്ങൾക്ക് ഇതിൽ വിശ്വാസമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ആയിരിക്കും കോൺഗ്രസ്സിന് റീഇൻവെൻ്റ് ചെയ്യുന്നത്, ഒരുപക്ഷെ മോദിക്ക് ശേഷം വരുന്ന അടുത്ത ബി ജെ പി നേതാവ് ബി ജെ പിന് റീഇൻവെൻ്റ് ആയിരിക്കും. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്ത് ഒരു ബി ജെ പി വളരെ വേറൊരു ഒരു ഒരു കൺസർവേറ്റീവ് റൈറ്റ് വിങ് പാർട്ടി ആയിരുന്നെങ്കിലും അവർ ഇത്രയും ലക്ഷ്യമല്ലായിരുന്നു. അപ്പം എവിടെയെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ തിരിച്ചു കണ്ടുപിടിക്കും പാർട്ടികൾക്ക് അവരെ റീഇൻവെൻ്റ് ചെയ്ത ഒക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ പുതിയ പാർട്ടികൾ പൊങ്ങി വരും. കാരണം അൾട്ടിമേറ്റ്ലി ഡെമോക്രസിയിൽ പൊളിറ്റിക്കൽ പാർട്ടീസിന് വളരെ ക്രൂഷ്യൽ റോളുണ്ട്. ആ റോള് കളിക്കാൻ വേണ്ടി ഒരു വാക്യൂം നടക്കത്തില്ല. ആ വാക്യത്തിലാണല്ലോ ആം ആദ്മി പാർട്ടി പൊങ്ങി വന്നത്. അപ്പോൾ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയെ കാണിക്കുന്നതിൻ്റെ അനന്തരഫലമായിട്ട് കോൺഗ്രസ് റിവൈവ് ആയെന്നിരിക്കും, നമുക്കറിഞ്ഞുകൂടാ. ഈ ഭാരത് ജോഡോ യാത്രയെക്കുറിച്ചും രാഹുൽ ഗാന്ധിയെക്കുറിച്ചും പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ കശ്മീർ വിഷയം, കശ്മീരുമായി ബന്ധപ്പെട്ട് താങ്കൾ നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്, അവിടെ മിലിറ്റൻ്റ് ലീഡേഴ്സുമായിട്ട് ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്, അതൊക്കെ താങ്കളുടെ പുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞത് കശ്മീരിനെ പുതിയ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇതൊക്കെ അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്ന രീതിയിൽ അങ്ങനെ ഒരു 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 പൊളിറ്റിക്കൽ നറേറ്റീവ് ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ മുഖ്യധാരയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ രാഹുൽ ഗാന്ധിക്ക്? ആ മട്ടിൽ കശ്മീർ എന്ന് പറയുന്നത് നമുക്ക് മറ്റേതൊരു ദേശമാണ്, അല്ലെങ്കിൽ മറ്റ് വളർത്തും, ആ മട്ടിലാണ്. അപ്പോൾ ഈ കാശ്മീരിൻ്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കും, അല്ലെങ്കിൽ കശ്മീരിൻ്റെ ജനങ്ങളുടെ വിശ്വാസത്തിലെടുക്കും. കശ്മീരൊക്കെ നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളെന്ന നിലയിൽ വളരെ എളുപ്പത്തിൽ പറഞ്ഞു പോകാവുന്ന വിഷയങ്ങളാണോ യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയും അതുപോലെ ഇന്ത്യയിലെ പ്രതിപക്ഷവും നേരിടുന്നത്? അല്ല, ഇതിൻ്റെ അകത്ത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ മോദി ഗവൺമെൻറ് ചെയ്ത ചില ഡാമേജുകൾ ഒരുപക്ഷെ ഒരിക്കലും നമുക്ക് മാറ്റാൻ ഒക്കത്തില്ലായിരിക്കും. അതായത് അത് കാശ്മീരിൽ നമ്മൾ ഒരുപക്ഷെ വരുന്ന പല പതിറ്റാണ്ടുള്ളത് വി മേ ഹാവ് ടു സഫർ. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിൻ്റെ നേതാവാകാൻ യോഗ്യത ഇല്ല എന്നും അദ്ദേഹം ഗാന്ധി കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം ഇരിക്കുന്ന എന്നുള്ള വിശ്വാസകരനാണ്. പക്ഷേ എന്നാൽ പോലും ഇപ്പോഴും അവിശ്വാസമാണ്. ആ വിശ്വാസമില്ലാണ്. പക്ഷേ എന്നാൽ പോലും ഒരു കാര്യം സംബന്ധിച്ച് നോക്കത്തുള്ളൂ, രാഹുൽ ഗാന്ധി കാശ്മീരിൽ ചെന്നിട്ട് പറഞ്ഞ ആ വാക്യങ്ങൾക്ക് ഒരു ഹിസ്റ്റോറിക് റെസനൻസ് ഉണ്ട്. കാരണം ജൂലൈ 1947 കാശ്മീരിൽ നിശബ്ദതയാണ്, ഓഗസ്റ്റ് സ്വാതന്ത്ര്യം വരിക. അപ്പം നെഹ്റുവും ഗാന്ധിയും കാശ്മീരിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുക. അപ്പം മൗണ്ട് ബാറ്റൺ പട്ടേലിലും മൗണ്ട് ബാറ്റനും ഗാന്ധി നെഹ്റു അങ്ങോട്ടൊരു മീറ്റിംഗിൽ വെച്ചിട്ട് പട്ടേൽ പറയും, ഈ നെഹ്റു പോയി കഴിഞ്ഞാൽ മൊത്തം അലമ്പാക്കാനാണ്, നെഹ്റു ഭയങ്കര അഗ്രസീവ് ക്യാരക്ടറാണല്ലോ. അപ്പം ഗാന്ധി പോകുന്നതാണ് ബെറ്റർ ഓഫ് ദി ഇവിളെന്നാണ് പട്ടേൽ പറയാ മീറ്റിംഗിൽ പറയുന്നത്. എന്നിട്ട് ഗാന്ധി പോവുകയാണ്, ഗാന്ധിയുടെ പബ്ലിക് സ്പീച്ച് നടത്തരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് അവിടുത്തെ രാജ്യം ഡിമാൻഡ്. അപ്പം പക്ഷേ ഗാന്ധിയോടെ പോകുന്നു, ഷെയ്ഖ് അബ്ദുള്ള ജയിലിലാണ്, അബ്ദുള്ളയുടെ വൈഫും ഒക്കെ കേട്ടു ഗാന്ധിജിനെ സ്വീകരിക്കുന്നു, പുള്ളി റാവൽപിണ്ടിയാണ് പോകുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഗാന്ധിജി അവിടെ ചില ദിവസങ്ങൾ അവിടെ നടത്തിയ ആ പ്രാർത്ഥനാ യോഗങ്ങൾക്കൊക്കെ ഒരു ഭയങ്കരമായി റെസനൻസ് ഉണ്ടായിരുന്നു. ഇന്നും കാശ്മീരുകൾ അതിനെക്കുറിച്ച് ഓർക്കും, വാജ്പേയി പോയി ചെയ്ത പോലെ, വാജ്പേയിയുടെ പ്രോമിസ് പോലെ. അങ്ങനത്തെ ഒരു റെസനൻസ് രാഹുൽ ഗാന്ധി പറഞ്ഞതിലുണ്ട്. ഒരുപക്ഷെ ഈ കാശ്മീരികളെ ഡീഹ്യൂമനൈസ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിലൊരു കറ ഉണ്ടാക്കിയ ഈ മോദി ഗവൺമെൻറ്റിൻ്റെ കാശ്മീരിലുള്ള പ്രവൃത്തികൾക്ക് ഒരു ചെറിയ ഒരു ആശ്വാസമായിരിക്കും രാഹുൽ ഗാന്ധി കാണിച്ചത്. പക്ഷെ അതുകൊണ്ടൊന്നും പ്രശ്നം തീരത്തില്ല. കാരണം അവിടെ തലമുറകളായിട്ട് സപ്രസ്ഡായിട്ടുള്ള ജനം എല്ലാ പ്രാവശ്യവും ഒരു പ്രതീക്ഷയോടുകൂടി പതുക്കെ പൊങ്ങി വരുമ്പോൾ അവരെ വീണ്ടും അടിച്ചമർത്തുകയും ഇത്തവണ അതിശക്തമായിട്ട് അടിച്ചമർത്തുകയും ചെയ്യുകയാണ് ഇന്ത്യൻ സ്റ്റേറ്റ്.
അതിൻ്റെ അകത്ത് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് നമുക്കിപ്പോഴും അറിഞ്ഞുകൂട. കാരണം ഒരു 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 ഞാൻ ഇന്നുവരെ കേൾക്കാത്ത പോലത്തെ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കേൾക്കാത്ത ഒരു ഒരു അൺയൂഷ്വൽ സൈലൻസ് കാശ്മീരിലുണ്ട്. ആ സൈലൻസ് എന്താണെന്ന് ഇപ്പോഴും അത് എപ്പോഴാണ് പൊട്ടിത്തെറിക്കണമെന്നോ അത് എന്തായി മാറുമെന്നൊക്കെ ഇവിടെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കാശ്മീർ ഈസ് ഗോയിങ് ടു ബി ഒരു നമ്മുടെ ഒരു നീണ്ടു നിൽക്കാൻ പോകുന്നൊരു വിഷമമായിരിക്കും. നോർത്ത് ഈസ്റ്റിൽ നാഗ ഇഷ്യൂസ് ഇഷ്യൂ പോലെ തന്നെ. കാരണം ഈ രാഷ്ട്രീയ ഇന്ത്യ എന്ന് പറയുന്നൊരു കോംപ്ലക്സ് എക്സ്പെരിമെൻ്റാണ്. ഇത് ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഒരു ചലഞ്ചും കോംപ്ലക്സ് ഇരുന്നെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ഓ ബുദ്ധിയോ ഉള്ള രാഷ്ട്രീയ നേതാക്കൾ നമുക്കില്ല കുറച്ച് നാളായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർ വളരെ സിംപ്ലിസ്റ്റിക് ആയിട്ട് എടുക്കും. നാഗ ട്രീറ്റി എന്നൊക്കെ പറയുന്ന എന്തൊക്കെയോ സൈൻ ചെയ്യുന്നു, കാശ്മീരിൽ പോയിട്ട് സ്റ്റേറ്റ് പദവി പിൻവലിക്കുന്നു, 370 പിൻവലിക്കുന്നു. പക്ഷേ ഒരു ഒരു വളരെ ഈ മയോപ്പിക്കായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ഇതിനൊരു കമ്മ്യൂണൽ കളർ കൂടിയുണ്ട്. ഈ കാശ്മീർ മുസ്ലിങ്ങളായതുകൊണ്ടും ഇതിൻ്റെ അകത്തൊരു ബി ജെ പിയുടെ ഒരു നരേറ്റീവിലൂടെ ഫിറ്റ് ചെയ്യുന്നൊരു സംഭവമാണ് ആൻറ്റി മുസ്ലിം കാര്യമായിട്ട്. പക്ഷേ ഉടനെയെങ്ങും കാശ്മീർ ശാന്തമാകത്തില്ല. അതിന് ഒരു രാഹുൽ ഗാന്ധി മാത്രം പോരാ, ഒരു പക്ഷേ ഒരു കളക്റ്റീവായിട്ടൊരു പൊളിറ്റിക്കൽ വില്ലോടുകൂടി ഡൽഹിയിൽ നിന്ന് കാശ്മീരിനോട് റീച്ച് ഔട്ട് ചെയ്യുകയും ഒരു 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 വലിയൊരു മാപ്പ് പറഞ്ഞ് അവരോട് വീണ്ടും സംസാരിക്കുകയും വേണ്ടി വരുമെന്നുള്ളതാണ് എനിക്ക് എൻ്റെ പ്രതീക്ഷ. ഇനി ഈ താങ്കളുടെ വ്യക്തിപരമായ ചില വാക്കുകളെ പറ്റി, ഇപ്പം ഈ നമ്മുടെ ഒരു നോൺ ഫിക്ഷൻ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമായിരുന്നു താങ്കളുടെ ഫീസ്റ്റ് ഓഫ് വൾച്ചേഴ്സ്, അതിനുശേഷം ഡീപ് സ്റ്റേറ്റ് ഒക്കെ വന്നു. ഈ പുസ്തകങ്ങളിലൊക്കെ നിങ്ങൾ വളരെ മൈറ്റിയായ ആളുകളെയാണ് ടേക്ക് ഓൺ ചെയ്തത്. അതെങ്ങനെയാണ് ആ പ്രതിസന്ധിയെയും ഒക്കെ വ്യക്തിപരമായിട്ട് നേരിട്ടത്? പ്രത്യേകിച്ച് ഫീസ്റ്റ് ഓഫ് വൾച്ചേഴ്സ് ഒക്കെ വന്ന സമയത്ത് വലിയ ചർച്ചകളും വാർത്തകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെ, ഈ നമ്മളൊരു ഒരു നമ്മളീ ജേർണലിസം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത് നമ്മുടെ യൂത്തത്തിൻ്റെ ഒരു ചെറുപ്പകാലത്ത് ഒരു റൊമാൻറ്റിക് ഒരു ഒരു ഐഡിയലിസ്റ്റിക് ഇതിൽ നിന്നാണല്ലോ. അപ്പോൾ ആ ഒരു ഐഡിയലിസം കളയാൻ വിസമ്മതിക്കുന്ന കൂട്ടത്തിലെ അത് അഴിമോ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ പല ഒരുപാട് അബദ്ധങ്ങൾ പറ്റും, ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇപ്പം ഫീസ്റ്റ് ഓഫ് വൾച്ചേഴ്സിന് ഇറങ്ങിയതിന് ശേഷം എനിക്കെതിരെ ജെറ്റ് എയർവേസ് കൊടുത്ത ഒരു 2,000 കോടി രൂപയുടെ കേസ് ഇപ്പോഴും കോടതിയിൽ കിടപ്പുണ്ട്. അവർക്ക് ആവശ്യമുള്ളവർ പൊക്കിക്കൊണ്ടുവരും. ഞാൻ അവരിപ്പോൾ കേസ് നോടാൻ ശ്രമിക്കുകയാണ്, ഞാൻ അവരുടെ പുറകെയാണ്. പക്ഷേ കോടതി ഇവിടുത്തെ ഇന്ത്യയിലെ ജൂറിസ് പ്രൂഡൻസിൽ ഞാൻ വെറും ഡിഫൻഡൻ്റാണ്. അപ്പോൾ അതുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതൊന്ന് ഞാൻ ഈ പക്ഷേ നമ്മൾ ചെയ്യുന്ന പണിയിൽ വരുന്ന ചലഞ്ചുകൾ ഒരു പ്രതിസന്ധിയായിട്ടോ അല്ലെങ്കിൽ ഒരു തോൽവിയായിട്ടോ ഞാൻ കാണാറില്ല. എന്തും ഒരു അടുത്ത എഡ്യൂക്കേഷൻ, ഒരു സം ടേൺ ഔട്ട് ബി എക്സ്പെൻസീവ് എഡ്യൂക്കേഷൻ, ചിലത് വളരെ ക്രൂവൽ എഡ്യൂക്കേഷനായി മാറുന്നുള്ളൂ. പക്ഷേ എല്ലാം ഒരു വിദ്യാഭ്യാസമാണെന്ന് നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് ഇതിനേക്കാൾ നല്ലതായിട്ട് ജേർണലിസം ചെയ്യാനുള്ള ഒരു ട്രെയിനിങ് ആയിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ ആലോചിക്കാറില്ല. പിന്നെ ഈ എനിക്ക് തോന്നുന്നത്, ഇപ്പം ഞാൻ ഈ രണ്ട് പുസ്തകം എഴുതിയതുകൊണ്ട് സ്റ്റോറികൾ ചെയ്തുകൊണ്ടല്ല, എനിക്ക് തന്നെ പല പത്രക്കാർക്കും പറ്റുന്ന അബദ്ധം എന്ന് വെച്ചാൽ, പണ്ട് ഞാൻ മിഡ് ഡേയിൽ ജോലി ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു കോളമിനിസ്റ്റ് ഉണ്ടായിരുന്നു, അന്ന് ഫാർ ഈസ്റ്റ് എക്കണോമിക് റിവ്യൂവിലൊക്കെ എഴുതിക്കൊണ്ടിരുന്നു. അദ്ദേഹം ഒരു ദിവസത്തിനൊരു ഡയലോഗ് പറഞ്ഞു, അതെൻ്റെ മനസ്സിനൊരിക്കലും പൊട്ടില്ല. പുള്ളി പറഞ്ഞ് ഈ മോർ ജേർണലിസ്റ്റ് ഹാവ് ഡിസ്ട്രോയിഡ് ദംസെൽസ് ബൈ ദർ ഓവർ വീനിങ് സെൻസ് ഓഫ് സെൽഫ് ഇമ്പോർട്ടൻസ് ദാൻ ബൈ ലിക്കർ എന്ന്. അത് മദ്യത്തേക്കാൾ കൂടുതൽ ഈ അവനവൻ്റെ എന്താ പറയുക, ഓവർ കോൺഫിഡൻസ് എന്താ പറയുക, ഈ അവനവൻ്റെ വലിപ്പത്തിനെ കുറിച്ചുള്ള അഹങ്കാരത്തിലാണ് കൂടുതൽ പത്രക്കാരൻ നശിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഞാൻ വലിയ ആളാന്നുള്ള ഒരു പ്രതീതി എൻ്റെ ഞാൻ, അല്ലെങ്കിൽ ഞാനൊരു കഥ എഴുതി കഴിഞ്ഞാൽ ആ കഥയെക്കുറിച്ച് പിന്നെ ടി വി സ്റ്റുഡിയോയിൽ നടന്നിട്ട് പാട്ട് പാടുന്നൊരു സ്വാഭാവിക്കില്ല, അത് കുറവാണ്. ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ സുഹൃത്തുക്കൾ വിളിച്ചിട്ട് നമ്മളെല്ലാം പറഞ്ഞാലേ, വ്യക്തിപരമായിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ കഥകൾ കുറവായിരിക്കും, പക്ഷേ പബ്ലിക്കായിട്ട് അങ്ങനെ പറയാറുമില്ല. അടുത്ത കഥ, അത് ഐ എം ഒൺലി വെർത്ത് മൈ നെക്സ്റ്റ് ബൈലൈൻ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ പുസ്തകം എഴുതുകയും ചെയ്യും. അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ ഏതൊരു പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ വിൽ മീറ്റ് വിത്ത്. അതിപ്പോൾ നമുക്ക് പ്രിഡിക്റ്റ് നോക്കത്തില്ല. ഇപ്പം ഞാൻ രണ്ടാമത്തെ പുസ്തകം എഴുതിയപ്പം എൻ്റെ റിസർച്ച് ടീം എനിക്കൊരു ലിസ്റ്റ് ഉണ്ടെന്നിട്ട് പറഞ്ഞു, ഈ 14 പേർ, അതിൽ പല പ്രശസ്തര ഐ പി എസ്സുകാരുണ്ട്, പല രാഷ്ട്രീയക്കാരുണ്ട്, ഈ 14 പേർ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് ലിസ്റ്റ് വെച്ചോളാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു 14 പേരുടെ പേരേ മാറ്റത്തില്ല എന്ന് പറഞ്ഞു. ബുക്ക് ഇതുപോലെ പബ്ലിഷ് ചെയ്യുന്നതിന് പബ്ലിഷ് ഇടുന്നു പറഞ്ഞു. പബ്ലിഷ് അക്കാര്യത്തിൽ നമ്മുടെ കാർത്തിക മജിദേക്ക് അവർ പബ്ലിഷും ചെയ്തു. ഞാൻ പറഞ്ഞത് ആ ഒരു വാശിയിൽ എന്നുള്ളതല്ല, സി നമുക്ക് ഓരോരുത്തർക്കും ഓരോ തൊഴിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടി ഇവിടുത്തെ ഡെമോക്രസീനെ അപ്പോൾഡ് ചെയ്യുക നിങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങൾ ജുഡീഷ്യറി ആണെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടി കമ്മിറ്റഡ് ആയിട്ട് ഇവിടെ ജുഡീഷ്യൽ നിങ്ങളുടെ ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുന്നുള്ള ഉത്തരവാദിത്വം. അത് ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പോലീസ് ഓഫീസറാണെങ്കിൽ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന IPC CRPC മറ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഇവിടെ പോലീസ് അജീവിക്കാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങളത് ചെയ്യാതിരിക്കും, ഈ ഓരോരുത്തരും അവരവരുടെ പണി ചെയ്യാതിരിക്കുമ്പോഴാണ് നമ്മുടെ സിദ്ധിക്കാപ്പന്മാർ ജയിലിൽ 2 വർഷം കിടന്ന് ജീർണിക്കുക. ചെയ്യാതിരിക്കുമ്പോഴാണ് അദാനിമാർ ഇങ്ങനത്തെ കൊള്ളത്തരം കാണിക്കുക.
അപ്പോൾ ആ കൂട്ടത്തിൽ പോകാതെ, ഞാൻ എൻ്റെ പണി മാത്രമേ ചെയ്യുന്നുള്ളൂ, അല്ല ഞാൻ നമ്മളൊരു ഞാനൊരു ഹീറോ ഒന്നുമല്ല, ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യുന്ന ഒരു സാധാരണക്കാരനെ ഇന്നാണ്. ചിലപ്പോൾ ശമ്പളം കിട്ടി, ചിലപ്പോൾ ശമ്പളം കിട്ടത്തില്ല, ഇപ്പം സ്വന്തം ശമ്പളം തപ്പിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാസവും, പക്ഷേ എൻ്റെ തൊഴിൽ ഞാൻ ചെയ്യും. അതിൻ്റെ അകത്ത് ഞാൻ ചെയ്യാൻ വേണ്ടി രാവിലെ കമ്പ്യൂട്ടർ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ മോദിയുടെ അമിത്ഷായുടെ പിക്ചറൊന്നുമില്ല. എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നത് ഞാൻ വന്ന പഴയ എൻ്റെ ഗ്രാമത്തിലെയും അല്ലെങ്കിൽ ഞാൻ ഇന്ത്യയിൽ കണ്ടിരിക്കുന്ന പാവപ്പെട്ട എൻ്റെ മോൻ മാത്രമല്ല, അവർക്ക് വേണ്ടി നമ്മൾ തൊട്ടിലെടുക്കും. ആ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് മെച്ചമുണ്ട്. ഈ പറയുന്ന പോലത്തെ വലിയ ബന്ധപ്പെടുന്നു കേട്ടോ, കാരണം നമ്മൾ തിരക്കഥ എഴുതുമ്പോഴേക്കും ഒരുപാട് പൈസ ഒക്കെ തരുന്ന ആൾക്കാരുണ്ട്, പുസ്തകത്തിനൊക്കെ ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്, നിനക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതിനെക്കുറിച്ച് പരാതിയൊന്നുമില്ല. ഐ എം വെരി പ്രൗഡ് ഓഫ് വാട്ട് ഐ ഡു ആൻഡ് ഐ തിങ്ക് ഇറ്റ്സ് ആൻ എൻജോയബിൾ. ഈ മാർക്കേസ് പണ്ട് വളരെ ഫേമസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഐ ഹാവ് മെനി റീസൺസ് ടു ബി പ്രൗഡ് ഓഫ് ടു ബി പ്രൗഡ് ആസ് എ നോവലിസ്റ്റ്, ബട്ട് ഐ വുഡ് റാദർ ബി നോൺ ആസ് എ ജേർണലിസ്റ്റ് എന്ന്. അപ്പോൾ എന്ന് പറഞ്ഞാലും ഞാനൊരു നല്ല ജേർണലിസ്റ്റ് അറിയപ്പെടുന്നതിൽ അഭിമാനിക്കുന്ന കൂട്ടത്തില്. ഇതിൽ അവസാനമായിട്ട് ഇപ്പം ഫീസ്റ്റ് ഓഫ് കൾച്ചേഴ്സും ഡീപ് സ്റ്റേറ്റ് ഒക്കെ എഴുതിയ സൈലൻറ് ഗോ ഒക്കെ എഴുതിയ ഒരു മാധ്യമ പ്രവർത്തകന് ഇപ്പോഴും ഇങ്ങനെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ശുഭാപ്തി വിശ്വാസിയാവാൻ കഴിയുന്നത്? അല്ലെങ്കിൽ അവർ എഴുന്നേക്കാൻ ഒക്കത്തില്ല, കാരണം അല്ലെങ്കിൽ വല്ല ഹാർട്ട് അറ്റാക്ക് അടിക്കും. നമ്മൾ വളരെ ഒരു എക്സ്ട്രീം ഒപ്റ്റിമിസം ഇല്ലെങ്കിൽ പണി നടക്കത്തില്ല. ഈ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ കാര്യം കൂടാതെ ഒരു വളരെ സിംപ്ലിസിറ്റിയുള്ള ഒപ്റ്റിമിസം വേണം. നമ്മൾ ചെയ്യുന്നത് കൊണ്ടും നമ്മൾ മാത്രമല്ല ചെയ്യണമെന്നുള്ളതും, നമ്മളെപ്പോലെ ഒരുപാട് പേര് ജനാധിപത്യത്തിന് വർക്ക് ചെയ്യണമെന്നുള്ളൊരു ഒരു ഒരു ഉള്ളിലൊരു യു ഷുഡ് ഇൻറ്റേർണലൈസ് ദാറ്റ് ഫീലിംഗ്. അപ്പോൾ നിങ്ങൾ ഐസൊലേറ്റഡ് അല്ലാന്ന് തോന്നും. അതിനെപ്പോലെ പലരും ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്യുന്നുണ്ട് പണി, റൈറ്റ്? രണ്ട്, ഞാനീ ചെയ്യുന്ന പണി കൊണ്ട് നാളെ ഈ ഡെമോക്രസി ബെറ്റർ ആവും എന്നുള്ളൊരു കോൺഫിഡൻസ്. അപ്പം അപ്പം രാവിലെ നമുക്ക് എന്തെങ്കിലും കൂടി ചെയ്യണമെന്നുള്ളൊരു വാശി. മൂന്നെന്ന് പറയുന്നത്, ഒരുപാട് നമ്മൾ ഓവർ അനലൈസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവസാനം ഒരു ഗവൺമെൻറ് ക്ലർക്കാക്കാനേ പിന്നെ കൊള്ളത്തുള്ളൂ. അപ്പോൾ ഈ ഓവർ അനാലിസിസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഈ ഇന്നത്തെ പണി നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അധികം ആലോചിക്കാറില്ല, ചെയ്യേണ്ട പണി ചെയ്യുക, അടുത്ത ദിവസത്തേക്ക് വേണ്ടി ഓരോ ദിവസം ഡു സംതിങ് ബെറ്റർ. കാരണം ഇത് നമ്മൾ ഈ ബുക്ക് എടുത്തെന്ന് പറയുന്നത് നമ്മൾ നമ്മളോടുള്ള റേസാണ്. രാവിലെ ഡിസിപ്ലിനായിട്ട് എഴുന്നേറ്റ് നിന്ന് എഴുതുക, വായിക്കുക, റിസർച്ച് ചെയ്യുക എന്നുള്ളത്. ഇപ്പം ആദ്യത്തെ പുസ്തകം ഞാൻ എഴുതിയപ്പം 10 വർഷം എടുത്തു, അടുത്ത പുസ്തകം ഒരു 5 വർഷം എടുത്തോളൂ, കാരണം അതിൻ്റെ പുറയിൽ എൻ്റെ 20 വർഷത്തെ റിപ്പോർട്ടിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂന്നാമത് പുസ്തകത്തിൻ്റെ വർക്കിലാണ്. അത് കഴിഞ്ഞ 8 വർഷമായിട്ട് ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്യുമെൻറ്റുകൾ വെച്ച് എഴുതിക്കൊണ്ടിരിക്കുകയും. മൂന്നാമത്തെ പുസ്തകം ഇന്ത്യൻ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അത് വെളിപ്പെടുത്താൻ പറ്റുമെങ്കിൽ? തീർച്ചയായിട്ടും ഇല്ല, നമ്മുടെ എൻ്റെ അടുത്ത പുസ്തകം എന്ന് പറയുന്നത് 1947 ഓഗസ്റ്റ് 14 വൈകുന്നേരം തീരുന്ന, അതിന് മുന്നുള്ള ഒരു 40-45 ദിവസ കഥയാണ്. ഒരുപാട് നാഷണൽ മൂവ്മെൻറ്റിനുമായി ബന്ധപ്പെട്ടിട്ടാണ്. തീർച്ചയായിട്ടും അതെ, അതായത് ഒരു നരേറ്റീവ് ഹിസ്റ്ററിയാണ്, നമ്മുടെ എല്ലാ ലോങ് നമ്മൾ എഴുതുന്ന പോലെ നോൺ ഫിക്ഷൻ നരേറ്റീവാണ്. നമ്മൾ ഈ നമ്മളെന്ന് വെച്ചാൽ ജേർണലിസ്റ്റുകൾ, പബ്ലിക് ഇൻ്റലക്ച്വൽസ്, റൈറ്റേഴ്സ്, പൊളിറ്റീഷ്യൻസ്, നമ്മൾ നമ്മുടെ സാധാരണ ജനങ്ങളോട് ഈ ജനാധിപത്യത്തിനെക്കുറിച്ച് നമ്മൾ അവരെ പറഞ്ഞ അവരുടെ ഭാഷയിൽ പറയാനോ അല്ലെങ്കിൽ അത് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ക്ഷമ നമ്മൾ കാണിച്ചിട്ടില്ല. ഞാനീ പറഞ്ഞത് നമ്മൾ കിടന്നുറങ്ങിയപ്പോഴാണ് ഇങ്ങനെ മാഫിയകൾ പൊങ്ങി വന്നത്. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഈ ഒരു പുസ്തകം എന്ന് പറയുന്നതും അതിന് അത് ഒന്നായിരിക്കത്തില്ല, അതിൽ കൂടുതൽ പുസ്തകങ്ങൾ ചെയ്യണമെന്നുള്ള എൻ്റെ ഒരു മനസ്സിലാഗ്രഹം. ഇത് ഈ ജനാധിപത്യം എങ്ങനെയാണ് ഇന്ത്യൻ ആദ്യം ഒരു ഡൊമീനിയനും പിന്നീട് റിപ്പബ്ലിക്കായി മാറിയെന്നുള്ള ഒരു കഥയുണ്ട്. ഈ കഥ നമുക്കറിയാവുന്നത് ബ്രിട്ടീഷ് റെക്കോർഡുകളിൽ നിന്ന് പിന്നെ ഹിസ്റ്റോറിയൻസ് ഇതൊരു കഥയാണ്. ഒരു ജൂൺ ജൂലൈ മാസം, പ്രത്യേകിച്ച് ജൂലൈ തുടക്കം തൊട്ട് 47 ഈ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പലതും എടുക്കുന്നത് നെഹ്റുവും പട്ടേലും അവരുടെ കീഴിലുള്ള ബ്യൂറോക്രാറ്റ്സുമാണ്. ആ ഫയലുകളൊന്നും നേരെ ആരും എക്സ്പ്ലോർ പോലും ചെയ്തിട്ടില്ല. ആ ഫയലുകളിൽ ഞാനിങ്ങനെ കളക്ട് ചെയ്യുകയായിരുന്നു. അതിൻ്റെ പുറത്തുള്ളൊരു കഥയാണ്. അതിൻ്റെ ഫോർ എക്സാമ്പിൾ അതിൻ്റെ അകത്ത് അത് പല സോഴ്സുകൾ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്ത് CPI മണി വെട്ടിയതിനെക്കുറിച്ച് വളരെ ലോക്കൽ ഇൻസിഡൻ്റ് ആയിട്ടാണ് കേരളത്തിലെ പോലും ഹിസ്റ്റോറിയന്മാർ അതിനെ ട്രീറ്റ് ചെയ്യുന്നത്, ഈവൻ ശ്രീധരമേനോൻ്റെ പുസ്തകത്തിലൊക്കെ പോലും. പക്ഷേ നമ്മൾ ഭോപ്പാലിലെയും നിസാമിൻ്റെയും ഇൻഡോറിൻ്റെയും ജുനഗഡിൻ്റെയൊക്കെ അവരുടെയൊക്കെ രാജാക്കന്മാരുടെ കത്തുകളും കമ്മ്യൂണിക്കേഷനൊക്കെ വായിക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, ഒരുപക്ഷെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മിലിറ്റൻ്റ് മണിയായിരുന്നു. മണി അന്ന് CPI വെട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ ബാൾക്കനൈസ്ഡ് ആകാനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു. കാരണം തിരുവിതാംകൂർ തൊട്ട് മൈസൂർ വഴി ഭോപ്പാൽ വഴി അങ്ങ് ഒരു കോറിഡോർ, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു കോറിഡോർ ഓഫ് പ്രിൻസിലി സ്റ്റേറ്റുകൾ വളരെ സ്ട്രാറ്റജിക്കായിട്ട് അവരുടെ സ്വാതന്ത്ര്യത്തിനോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അവരുടെ വർക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഗൽ ബ്രെയിൻ CP നവാബിൻ്റെയും നിസാമിൻ്റെയും ഇൻഡോറിൻ്റെയും എല്ലാവരുടെയും ഉപദേശകൻ ഈ പുള്ളിയാണ് അവരെല്ലാം നയിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ആ മണിയുടെ വെട്ട് പോലും നമ്മൾ നേരെ ചൊവ്വെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടില്ല, നമ്മുടെ ഹിസ്റ്റോറിയൻസ്, നമ്മുടെ പബ്ലിക് ഇൻ്റലക്ച്വൽസ്. എൻ്റെ ഒരു എഫേർട്ട് അതാണ്. ഒരുപക്ഷെ എഫേർട്ട് പുറത്തു വരുമ്പോൾ ഹിസ്റ്റോറിയൻസ് നമ്മളോട് പ്രതിഷേധിക്കാൻ സാധ്യതയുണ്ട്. ഐ എം ഓപ്പൺ ടു കറക്ഷൻ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പുതിയ ചരിത്രമുണ്ട് നമുക്ക് പറയേണ്ടത്. ആ ചരിത്രം പറയാനുള്ള ശ്രമത്തിലാണ് ഞാനും എൻ്റെ ടീമും. പുതിയ ചരിത്രവും പുതിയ കാലത്തെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസവും വീണ്ടും ഉണ്ടാവട്ടെ. താങ്ക് യു. താങ്ക് യു. താങ്ക് യു.